പ്രഭാഷകൻ 39, 34, 35 തിരുവചനങ്ങൾ. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ. പരിശുദ്ധ പരമദിവ്യകാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ ചെയ്യുന്ന ഞങ്ങളുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നന്മയായി മാത്രം ചെയ്യുന്നവനെ അങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വേദനാജനകമായ കാര്യങ്ങൾ മോശമാണെന്ന് പറയുവാൻ ഞങ്ങൾക്ക് ഇടവരാതിരിക്കട്ടെ. അതിൻ്റെ പിന്നിൽ അങ്ങ് ഒളിച്ചു വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ സ്നേഹിക്കുവാൻ, അങ്ങയെ കീർത്തിക്കുവാൻ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ശംശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.